ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് Hyundai i10 സ്റ്റിയറിംഗ് ഭയങ്കര ഹാർഡാണ്. സ്റ്റിയറിംഗിന്റെ മോട്ടറാണ് കംപ്ലൈന്റ്. സ്റ്റിയറിംഗ് ഭയങ്കര ഹാർഡാണ്. അപ്പൊ സ്റ്റിയറിംഗിന്റെ മോട്ടർ മാറണം. അപ്പൊ ആ മോട്ടർ മാറാൻ എന്തൊക്കെ ഭാഗങ്ങൾ അഴിക്കേണ്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ വന്നത്. ഇതിന് മുന്നേ i20ന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചൊക്കെ സെയിം ആണ്. i20 ആകുമ്പോൾ കുറച്ച് കൂടുതൽ അഴിക്കാണ്ട്, i10 ആകുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ അഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മോട്ടർ മാറാം. അപ്പൊ i20ന്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഒപ്പം ഐക്കാർഡിലും കൊടുത്തേക്കാം, എന്റെ സ്ക്രീനിലും കൊടുത്തേക്കാം. അപ്പൊ i20ന്റെ വീഡിയോ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് മോട്ടർ അഴിക്കാം. അപ്പൊ മോട്ടർ അഴിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അഴിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗിന്റെ താഴത്തെ പാഡ് അഴിക്കണം. അല്ല, അടിയിലൊരു പാഡ് ഉണ്ട്, ആ പാഡ് അഴിച്ച് മാറ്റണം. അപ്പോൾ ആ പാഡ് അഴിക്കുന്നതിന് മുന്നേ ആദ്യം ഈ ഫ്യൂസിൻ്റെ അവിടുത്തെ പാഡ് അഴിക്കണം. അതിനകത്തൊരു 10ന്റെ ബോൾട്ട് ഉണ്ട്, ആ 10ന്റെ ബോൾട്ട് അഴിക്കണം. പിന്നെ സൈഡിലൊരു സ്ക്രൂ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു സ്ക്രൂ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം ഈ സ്ക്രൂ അഴിക്കുക. ഈ സ്ക്രൂ അഴിച്ചിട്ട് വേണം അപ്പുറത്തെ സ്ക്രൂ അഴിക്കാൻ. അപ്പോൾ നമുക്ക് സ്ക്രൂ അഴിച്ചു തുടങ്ങാം. അപ്പോൾ ആ സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു സ്ക്രൂ ഉണ്ട്, അതും കൂടി അഴിച്ചിട്ട് നേരെ ഉള്ളിലൊരു 10ന്റെ ബോൾട്ട് ഉണ്ട്, ആ ബോൾട്ട് അഴിക്കണം. അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പാഡ് വലിച്ചെടുക്കാം. വലിച്ചാൽ മതി. മുകളിൽ ക്ലിപ്പുകളുണ്ട്, അപ്പോൾ വലിച്ചു തന്നെ എടുക്കണം. അപ്പോൾ സ്ക്രൂവും 10ന്റെ ബോൾട്ടും ഒക്കെ അഴിച്ചിട്ടുണ്ട്. 10ന്റെ ബോൾട്ടാണ് അപ്പോൾ പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ബോൾട്ട് അഴിച്ചിട്ടുണ്ട്. ഇനി പാഡ് വലിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ ബോണറ്റിൻ്റെ കേബിളുണ്ട്, അപ്പോൾ ഈ കേബിളും കൂടി ഒന്ന് മാറ്റി കൊടുക്കണം. ആ കേബിൾ ജസ്റ്റ് അവിടെ നിന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. പിന്നെ അതിനകത്തൊരു OBD കേബിൾ ഉണ്ടായിരിക്കും, അത് നമുക്ക് പാഡ് അഴിച്ചിട്ട് ലാസ്റ്റ് അഴിക്കാം. ബോണറ്റിൻ്റെ കേബിൾ അഴിച്ച് മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ വലിക്കുമ്പോൾ അത് അവിടെ നിന്ന് പോരില്ല. നമ്മൾ കേബിൾ അഴിച്ചിട്ടുണ്ട്. ഇനി ആ പാഡ് നമ്മൾ വലിച്ചാൽ മതി. അപ്പോൾ പാഡ് വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ OBDൻ്റെ കേബിളും കൂടി നമുക്ക് അഴിച്ച് മാറ്റണം. എന്നിട്ട് ഈ പാഡ് അവിടെ നിന്ന് മാറ്റി വയ്ക്കണം, എന്നാലേ അവിടെ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പോൾ OBDൻ്റെ കേബിളിന് 2 ലോക്കായിരിക്കും, ലെഫ്റ്റും റൈറ്റും. ആ ലോക്ക് പ്രസ് ചെയ്തിട്ട് നേരെ പൊക്കി കൊടുത്താൽ അത് പോരും. അപ്പോൾ ആ പാഡ് മാറ്റാം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അഴിക്കാനുള്ളത് സ്റ്റിയറിങ്ങിൻ്റെ മൊഡ്യൂളുണ്ട്. ആ മൊഡ്യൂളിൽ കാണുന്ന ആ വയറിങ് നമുക്ക് അഴിച്ച് മാറ്റണം. ആ വയറിങ് ഫുള്ള് അഴിച്ച് മാറ്റണം. പിന്നെയുള്ള കോമ്പിനേഷൻ സ്വിച്ചിലേക്ക് പോകുന്ന വയറിങ് കിറ്റ് അവിടെ നിന്ന് അഴിച്ച് മാറ്റണം. എന്നാലേ നമുക്ക് ആ മോട്ടർ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വയറിങ് കിറ്റിലൊക്കെ നമുക്ക് അഴിക്കാം. അപ്പോൾ മൊഡ്യൂളിൻ്റെ അവിടെ നിന്നുള്ള വയറിങ് കിറ്റൊക്കെ അഴിച്ചിട്ടുണ്ട്. ഇതാ കോമ്പിനേഷൻ സ്വിച്ചിൻ്റെ അവിടെ നിന്നുള്ള വയറിങ് കിറ്റൊക്കെ അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ വയറിങ് കിറ്റ്. അപ്പോൾ അവിടെ ഗ്യാപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളത് അഴിച്ച് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. മൊഡ്യൂളിൽ നിന്നുള്ള വയറിങ് കിറ്റും എല്ലാം നമ്മൾ അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വേണ്ട, ഈ കാണുന്നൊക്കെ മൊഡ്യൂളിൽ നിന്ന് പോകാനുള്ള വയറിങ് കിറ്റാണ്. അപ്പോൾ അതൊക്കെ അഴിച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഈ സ്റ്റിയറിംഗ് കോളുണ്ടല്ലോ, ഈ കോളത്തിന് 4 ബോൾട്ടുകൾ ഉണ്ടായിരിക്കും, 2 ബോൾട്ട് 2 നെറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ലൂസാക്കി വെക്കണം, 4 ലൂസാക്കണം. അത് ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് ഒന്ന് ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട്, അതായത് മോട്ടർ എടുക്കുന്ന സമയത്ത് അവിടെ തട്ടും, അവിടെ ഒരു ഇത് വരുന്നുണ്ട്, നമ്മളെ ക്രോസിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ അത് ഗ്യാപ്പിന് വേണ്ടി നമ്മൾ ഇവിടുത്തെ 2 ബോൾട്ട് അഴിക്കും, 2 ബോൾട്ട് അതേപോലെ നിർത്തി വയ്ക്കും. സ്റ്റിയറിംഗ് താഴത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തി വയ്ക്കും, ഒരു ചെറുതായിട്ട് ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്റ്റിയറിംഗ് മോട്ടറിൻ്റെ 2 12ന്റെ ബോൾട്ട് ഉണ്ടായിരിക്കും, ആ ബോൾട്ട് അഴിച്ച് മാറ്റണം. നമ്മുടെ 12 അടിയിലൊരു 12ന്റെ ബോൾട്ട് ഉണ്ടായിരിക്കും, ആ ബോൾട്ട് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് മോട്ടർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് എടുക്കാം. നമ്മൾ മോട്ടർ എടുക്കാൻ പോവാണ്. ആ ബാക്കിലൊരു ക്രോസ് ഉണ്ട്, ആ ക്രോസിൽ തടയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ 4 12ന്റെ ബോൾട്ടുകൾ ലൂസ് ചെയ്ത് വെക്കുന്നത്, ജസ്റ്റ് ഒരു ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മോട്ടർ നേരെ മുകളിലേക്ക് ബാക്ക് ഭാഗം മുകളിലേക്ക് ആക്കിയിട്ട് ഫ്രണ്ട് ഭാഗം ഇങ്ങോട്ട് ചെരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് അഴിച്ചെടുക്കാം, പുറത്തേക്ക് എടുക്കാൻ പറ്റും.
ഇങ്ങനെയാണ് i10ൻ്റെ മോട്ടർ മാറ്റുന്നത്. സാധാരണ നമ്മൾ i20 മുന്നേ ചെയ്തത് സ്റ്റിയറിംഗ് കോളം ഫുള്ളായിട്ട് നമ്മൾ താഴത്തേക്ക് ഇറക്കി വെക്കണം, എന്നാലേ നമുക്ക് മോട്ടർ അഴിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മോഡലിൽ നമുക്ക് കോളം മൊത്തത്തിൽ അഴിക്കേണ്ട, പക്ഷേ 4 ബോൾട്ട് ലൂസ് ചെയ്തിട്ട് ജസ്റ്റ് അവിടെ ഗ്യാപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഴിച്ചെടുക്കാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റേ വീഡിയോ വീണ്ടും കാണാം.